ചുണ്ട വിളക്കുവട്ടം ചക്കാല ദേവസ്ഥാനത്ത് നിറപുത്തരി ചടങ്ങുകൾ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ. കേരളീയ ഭവനങ്ങളിൽ കർക്കിടക മാസത്തിൽ നടത്തുന്ന ഒരു ആചാരമാണ് ഇല്ലം നിറ. സമൃദ്ധമായ വിളവും ഐശ്വര്യവും ഗൃഹത്തിനും നാടിനും ലഭിക്കാൻ വേണ്ടിയാണ് ഇതാചരിക്കുന്നത്. ദേശപരദേവതയുടെ അനുഗ്രഹം കൊണ്ട് നല്ല വിളവുണ്ടാകുമെന്നും കൃഷിയിലേർപ്പെട്ടവർക്കെല്ലാം അതിൻ്റെ നല്ല പങ്ക് ലഭിക്കുമെന്നുമാണ് ഇതിനു പിന്നിലുള്ള വിശ്വാസം. നിറയെന്നും പൊലിയെന്നും ഇല്ലം നിറ, വല്ലം നിറ, കൊല്ലം നിറ, പത്തായം നിറ, നാടുപൊലി, പൊലിയോ പൊലി എന്നിങ്ങനെ പോകും ആ പ്രാർത്ഥന. ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ച കറ്റകളിൽ നിന്നും നിറനിറ പൊലി പൊലി എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടുവരുന്ന കതിർക്കുലകൾ വീടിൻ്റെ മച്ചിലും ഉമ്മറത്തും പ്രത്യേകം ആകൃതിയിൽ നെയ്തു തൂക്കും. ഇത് അടുത്ത വർഷത്തെ ചടങ്ങ് നടക്കുന്നതുവരെ സ്വസ്ഥാനത്ത് നിർത്തിയിരിക്കും. പ്രത്യേകമായി ശുദ്ധീകരിച്ച സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളിലുമാണ് ഈ ചടങ്ങ് നടത്താറുള്ളത്. ആചാരാനുഷ്ഠാനത്തോടുകൂടിയാണ് നെൽക്കതിരുകൾ ഏറ്റുവാങ്ങുക. ശേഷം വീടുകളിൽ കൊണ്ടുപോയി ഒരു വർഷം സൂക്ഷിക്കും. വീട്ടിൽ ഐശ്വര്യവും അറയിലും പത്തായത്തിലും ധാന്യവും നിറയ്ക്കുന്ന ചടങ്ങാണ് നിറപുത്തരി. കൊയ്ത്തു കഴിഞ്ഞ് നെല്ല് പത്തായത്തിൽ നിറയ്ക്കും മുൻപ് ഗൃഹവും പരിസരവും അറയും പത്തായവും അതിനൊപ്പം നമ്മുടെ മനസ്സും മൂദേവിയെ പുറത്താക്കി ഐശ്വര്യദേവതയായ ശ്രീഭഗവതിയെ കുടിയിരുത്തുന്നു എന്നാണ് സങ്കല്പം. കറ്റയിൽ നിന്നും 1-2 പിടി അറവാതിൽക്കലും പൂമുഖത്തും കെട്ടിവെക്കും. ബാക്കിയുള്ള കറ്റ മെതിച്ചുകുത്തി ആ അരി കൊണ്ട് പുത്തരിച്ചോറ് തയ്യാറാക്കി കഴിക്കണമെന്നാണ് വിധി. കേരളീയ ഭവനങ്ങളിൽ കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത് ക്ഷേത്രാചാരങ്ങളിൽ ആചരിച്ചു വരുന്ന ഒരു ചടങ്ങാണ് വെള്ളം നിറ എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങളിൽ പലയിടത്തും പുത്തരിപ്പായസം നിവേദിക്കുക പതിവുണ്ട്. മനുഷ്യന്റെ അധ്വാനത്തിന്റെ ഫലത്തെയാണ് വീട്ടിലേക്ക് എഴുന്നള്ളിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക വൃത്തിക്കും കർഷകർക്കുള്ള അംഗീകാരവും ആദരവും കൂടിയാണ്. ചുണ്ട വിളക്കുവട്ടം ചക്കാല ദേവസ്ഥാനത്ത് നടന്ന നിറപുത്തരി ചടങ്ങുകൾക്ക് ക്ഷേത്രം പ്രസിഡന്റ് PV കൃഷ്ണൻ, സെക്രട്ടറി PV ശ്രീധരൻ, MV പ്രഭാകരൻ, MK ശ്രീനിവാസൻ, PV ബാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.